രാത്രി മദ്യപിച്ച് ലക്ക് കെട്ട് നിന്നെ ആക്രമിക്കാൻ പോലും എനിക്ക് തോന്നിയ നശിച്ച രാത്രി, അരുതാത്തതൊന്നും നടന്നിട്ടില്ല കാവ്യെ. നീതുവും ശിവാനിയും കൂടി എന്നെ തെറ്റിദ്ധരിപ്പിച്ചതാ. അതിലും അധികം മദ്യപിച്ച സമയങ്ങളിൽ പോലും ഒരു പെൺതുണ വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഇനി തോന്നുകയില്ല. പക്ഷേ അന്നത്തെ നിങ്ങളുടെ മട്ടും ഭാവവും ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ബലമായി എന്നെ കീഴടക്കാൻ നിങ്ങൾ ശ്രമിച്ചു. മദ്യപിച്ച് ലെക്ക് കേട്ടതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ അന്ന് എന്നോട് അങ്ങനെ പെരുമാറിയത്. അല്ല, അന്ന് എനിക്ക് ഭ്രാന്തായിരുന്നു. ആരാധകൻ എന്ന് പറഞ്ഞ് ഒരാള് വിളിച്ചെന്റെ പുരുഷത്വത്തെ ചോദ്യം ചെയ്തപ്പോ നിന്നോട് മാത്രം എനിക്കത് തെളിയിക്കണമെന്ന് തോന്നി. ഏതെങ്കിലും പെൺ ശരീരത്തോട് തോന്നിയ ആർത്തി ആയിരുന്നില്ല അത്. എനിക്ക് അവകാശപ്പെട്ടത്, അർഹതപ്പെട്ടത് പിടിച്ചെടുക്കാനാ ഞാനിന്ന് ശ്രമിച്ചത്. അതും എനിക്ക് തോന്നിയ വാശിയുടെ പുറത്ത് മാത്രമായിരുന്നു. അന്നല്ലാതെ എന്നെങ്കിലും എപ്പോഴെങ്കിലും ഞാൻ നിന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടോ? ബഹുമാനത്തോടെ അല്ലാതെ ഏതെങ്കിലും ഒരു സ്ത്രീയോട് ഞാൻ പെരുമാറുന്നത് നീ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പറയുന്നത് കേൾക്കാൻ തയ്യാറായി ഞാൻ ഇവിടെ നിൽക്കുമ്പോഴും എന്തിനാ വീണ്ടും അതെടുക്കുന്നത്? ഓർക്കുമ്പോ എനിക്ക് സഹിക്കുന്നില്ല. നിന്റെ മനസ്സിലുള്ള എന്റെ പിക്ചർ എത്രത്തോളം നിന്ദ്യമാണെന്ന് എനിക്ക് ഊഹിക്കാം. എത്ര കുടിച്ചാലും നിലമറന്ന് പെരുമാറുന്നവനല്ല ഈശ്വരമഠത്തിലെ കണ്ണൻ. എന്നെ വളർത്തിയത് എന്റെ അച്ഛമ്മയാ. ഒരു നല്ല മനുഷ്യനാവണമെന്ന് മാത്രമേ അച്ഛമ്മേനോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. നല്ല മനുഷ്യൻ തന്നെയാ ഞാൻ. അല്ലാന്ന് ഏത് നീതു പറഞ്ഞാലും സമ്മതിക്കില്ല ഞാൻ. അച്ഛമ്മയ്ക്കും അറിയാ ഈ കണ്ണന്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി നീതു ഒഴിഞ്ഞു പോകും. അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തേർപ്പാട്? എന്തെങ്കിലും ആയിക്കോട്ടെ, നിന്റെ വിശ്വാസം നേടിയെടുക്കുക എന്നുള്ളതാ എനിക്ക് പ്രധാനം. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? കൊത്തിയ പാമ്പിന് മാത്രമേ ഇക്കാര്യത്തിൽ വിഷം ഇറക്കാനാവൂ. നിങ്ങൾ തമ്മിൽ അരുതാത്തതൊന്നും നടന്നിട്ടില്ലെന്ന് നീതു തന്നെ പറയണം. വേറെ വഴിയൊന്നും ഞാൻ കാണുന്നില്ല. എങ്കിൽ കൊണ്ടുവരും ഞാൻ അവളെ. നിന്റെ മുന്നിൽ തന്നെ നിർത്തി ഞാൻ പറയിപ്പിക്കും ഒക്കെ കള്ളക്കഥയായിരുന്നു എന്ന്. സ്നേഹം ഭാവിച്ച് ഒപ്പം നിന്ന് എന്നെ ചതിച്ച ശിവാനി ഇളയമേ ഒന്നും ഞാൻ വെറുതെ വിടില്ല. ഒരു റിക്വസ്റ്റ് എനിക്കുള്ളൂ. ഇപ്പൊ നിങ്ങൾ മദ്യപിച്ചിരിക്കുക. ഈ അവസ്ഥയിൽ തെളിവിന് വേണ്ടി ഇറങ്ങിയാൽ കൂടുതൽ കെട്ടുകഥകൾ കേൾക്കേണ്ടി വരുമെന്ന് മറക്കണ്ട. നീ എന്താ കരുതിയത്? നിന്റെ ഭർത്താവിനെയും അനിയനെയും വിട്ട് ഭീഷണിപ്പെടുത്തിയ ഞാൻ അങ്ങ് പേടിച്ച് നാടുവിടുമെന്നോ? ഭീഷണിപ്പെടുത്തിയെന്നോ? ഒന്നും അറിയാത്ത പോലെ നടിക്കണ്ട നീ. ഞാനില്ലാത്ത നേരം നോക്കി എന്റെ ഡാഡിയെ ഭീഷണിപ്പെടുത്താൻ അവരെ പറഞ്ഞുവിട്ടത് നീയാണെന്ന് എനിക്കറിയാം. നോക്ക് നീതു, ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ എന്റെ നേർക്ക് വേണ്ട. നിന്നെ ഭീഷണിപ്പെടുത്തി ഓടിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും നടന്നെങ്കിൽ അത് എന്റെ ഭർത്താവ് സ്വയം എടുത്ത തീരുമാനമായിരിക്കും. അല്ലാന്ന് എനിക്കറിയാം. നീ തന്നെയാ ജീവയെ കുത്തി ഇളക്കി എനിക്ക് നേരെ തിരിച്ചത്. നിനക്കെതിരെ ഞാൻ അയാളെ തിരിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ തമ്മിൽ അരുതാത്തതൊന്നും നടന്നിട്ടില്ലെന്ന് ഇപ്പോ നിന്റെ ജീവയ്ക്ക് നല്ല വ്യക്തമായിട്ടറിയാം. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് കണ്ണു നിറഞ്ഞ് എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു.
അത് വിശ്വസിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും ഇപ്പം ഞാൻ കാണുന്നില്ല. കള്ളക്കഥയുണ്ടാക്കി കുടുംബം തകർക്കാൻ ശ്രമിച്ചതിന്റെ ദേഷ്യത്തിൽ ആ മനുഷ്യൻ പ്രതികരിച്ചു കാണും, അതില് കുറ്റം പറയാൻ പറ്റില്ല. ഇത്തരം ഒരു കഥ മെനഞ്ഞാൽ ആരും കൈവിട്ടു പോകും. അപ്പോ ഞാൻ പറഞ്ഞത് കള്ളക്കഥയാണെന്നാണോ നീ പറയുന്നത്? ആ, ഞാൻ അങ്ങനെ സംശയിക്കുന്നു. അപ്പൊ ഞാനെന്ന് കാണിച്ച ഫോട്ടോകളോ അതെങ്ങനെ എന്റെ കയ്യിൽ വന്നു? ആ ഒരു കാര്യത്തിൽ നിന്നെ സമ്മതിക്കണം. നീതു ബോധമില്ലാത്ത ഒരാളെ ഉപയോഗിച്ച് ഇത്തരം ഫോട്ടോസ് എടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാ. എന്താ ഒന്നും മിണ്ടാത്തത്? നിന്റെ കള്ളത്തരം പൊളിഞ്ഞു എന്ന് ബോധ്യമായപ്പോ മിണ്ടാട്ടം മുട്ടിക്കാണോന്ന് എനിക്കറിയാം. ഞാൻ കാണിച്ച ഫോട്ടോകൾ ഫേക്ക് അല്ല, പിന്നെങ്ങനെ അത് കള്ളത്തരമാവും? ഫേക്ക് ആണെന്ന് ഞാനും പറഞ്ഞില്ല. ഉറങ്ങിപ്പോയ എന്റെ ഭർത്താവിന്റെ കൂടെയാ നീ ഫോട്ടോസ് എടുത്തതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല അല്ല അല്ല, ഞാൻ സെൽഫി എടുക്കുമ്പോ ജീവയ്ക്ക് സ്വബോധം ഉണ്ടായിരുന്നു. എങ്കിൽ ഒരിക്കൽ കൂടി കാണിക്ക് നിന്റെ ഫോട്ടോസ്. എന്റെ ഭർത്താവ് മയക്കത്തിലായിരുന്നു എന്ന് ഞാൻ തെളിയിക്കാം. ശരി, അതുമാത്രമല്ല വേറെയും തെളിവുകള് എന്റെ കയ്യിലുണ്ട്. അതൊക്കെ എടുത്തോണ്ട് ഞാൻ ഈശ്വരമഠത്തിലേക്ക് വരാം. നിന്റെ നിഴല് പോലും ഈ കുടുംബത്തിൽ പതിയരുത്. എവിടെ വരണോന്ന് പറഞ്ഞാ മതി, നിന്റെ തെളിവുകൾ കാണാൻ ഞാൻ അവിടെ വരാം. ഓക്കെ. എങ്കിൽ കഴിഞ്ഞ തവണ നീ എന്നെ ആശംസ അറിയിച്ച അതേ സ്ഥലത്ത് കൃത്യം 10 മണിക്ക് ഞാൻ വരാം. നിനക്കുള്ളൊരു പുതിയ സമ്മാനവുമായി. ഓ, ഞാനവിടെ കാത്തു നിൽക്കാം കേട്ടോ നീതു മോളെ. നിന്റെ അഭിനന്ദനങ്ങൾ സ്വീകരിക്കാൻ ഞാൻ എന്റെ കവിളൊരുക്കി വെച്ചിരിക്കുക. നിനക്ക് തരാനുള്ള എന്റെ പുതിയ തെളിവും അതിന്റെ നടുക്കവും കൂടുതൽ സ്ട്രോങ് ആയതുകൊണ്ട് നിന്റെ അഭിനന്ദനവും കടുക്കും. നീ കൂടുതൽ വാചകടിക്കൊന്നും വേണ്ട, ഗീർവാണം കേട്ട് നിൽക്കാൻ എനിക്ക് സമയവുമില്ല. നിന്റെ കയ്യിലുള്ള കള്ളത്തെളിവ് എന്താന്ന് വെച്ചാ കാണിക്ക്. കള്ളത്തെളിവോ? അപ്പൊ മുൻധാരണയുമായിട്ടാണ് വരവ് അല്ലേ? അതെ, ആ മുൻധാരണ നമ്മുടെ കഴിഞ്ഞ മീറ്റിംഗിൽ എനിക്കില്ലാതിരുന്നതുകൊണ്ടാ എന്റെ മുൻപിൽ നീ അങ്ങ് ഷൈൻ ചെയ്തിട്ട് പോയത്. ഏതായാലും ഇത്തവണ അതുണ്ടാവില്ല. Are you sure? Damn sure. ശരി, എങ്കി നീ ഇതൊന്ന് കാണു. എന്താ ഇത്? നീ തന്നെ വായിച്ചു നോക്ക്. നീയൊന്നും ഞെട്ടിയോ? ഞെട്ടോന്ന് എനിക്കറിയാം, കാരണം ഈ റിപ്പോർട്ട് എന്റേതാണ്. എന്റെ പ്രഗ്നൻസി റിപ്പോർട്ട്. നിന്റെ ഭർത്താവിന്റെ ജീവൻ വളരുന്നത് എന്റെ വയറ്റിലാ. ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിന് ഇതിലപ്പുറം എന്ത് തെളിവാ വേണ്ടത്? എനിക്കൊരു കുഞ്ഞിനെ സമ്മാനിച്ചിട്ട് നിന്റെ വാക്കുകേട്ട് എന്റെ ഡാഡിക്കൊപ്പം സ്റ്റേറ്റ്സിലേക്ക് പറഞ്ഞയക്കാൻ തീരുമാനിച്ചു എന്റെ കുഞ്ഞിന്റെ അച്ഛൻ. ഞാൻ പ്രഗ്നന്റ് ആണെന്ന് ഒരു വാക്ക് എന്റെ ഡാഡിയോട് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ജീവ ഉയരോടെ എന്റെ വീട്ടിൽ നിന്ന് പോവില്ലായിരുന്നു. എന്നിട്ട് നീ എന്താ പറയാതിരുന്നത്? എന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ എത്ര നീചമായ കളിയും കളിക്കാൻ മടിക്കാത്തവളാണല്ലോ നീ.
ഈ വ്യാജ റിപ്പോർട്ട് നിനക്ക് നിന്റെ പേരൻസിനെ കാണിക്കാൻ പാടില്ലായിരുന്നോ? വ്യാജ റിപ്പോർട്ടോ? അതെ, ഫിസിക്കൽ റിലേഷൻ ഉണ്ടായി എന്ന കള്ളക്കഥ എന്റെ ഭർത്താവിനെ വിശ്വസിപ്പിക്കാൻ ഫോട്ടോകൾ ഉണ്ടാക്കിയ നീ. അതുപോലെ ഒരു ഫേക്ക് റിപ്പോർട്ട് ഉണ്ടാക്കി ഇറങ്ങിയിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. ആ ഫോട്ടോകൾ ഫേക്ക് അല്ല. അതുപോലെ നിന്റെ കയ്യിലിരിക്കുന്ന ഈ റിപ്പോർട്ടും ഒറിജിനൽ തന്നെയാ. ഒരിക്കൽ നീ പറഞ്ഞത് വിശ്വസിച്ച് എന്റെ കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയവളാ ഞാൻ. ഇനി ഒരിക്കൽ കൂടി നിന്റെ ചതിയിൽ ഞാൻ വീഴില്ല. ഇത് ചതിയല്ല. നിനക്ക് വിശ്വാസം ആവുന്നില്ലെങ്കിൽ നമുക്കൊരു പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് വാങ്ങാം, എന്നിട്ട് ഈശ്വരമഠത്തിലേക്ക് പോയി അവിടെ വെച്ച് തന്നെ ടെസ്റ്റ് ചെയ്യാം. റിസൾട്ട് പോസിറ്റീവ് ആണെന്ന് കാണുമ്പോ ആ സന്തോഷ വാർത്ത എന്റെ കുഞ്ഞിന്റെ അച്ഛനെ നീ തന്നെ അറിയിച്ചോ. അത്തരം ടെസ്റ്റ് കിറ്റുകളിൽ കൃത്രിമം കാട്ടാനാവൂ എന്ന് എനിക്കറിയാം. അതിനുള്ള തന്ത്രവും മെനഞ്ഞിട്ടാവും നീ എന്റെ മുൻപിൽ നിൽക്കുന്നത്. അതുകൊണ്ട് നിന്റെ അടവുകളൊന്നും എന്റെ അടുത്ത് വേണ്ട. പിന്നെ എന്റെ പ്രഗ്നൻസി നിന്നെ വിശ്വസിപ്പിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? മാസം തികഞ്ഞ് പ്രസവിച്ച് കുഞ്ഞിനെ നിന്റെ കയ്യിലെടുത്ത് വെച്ച് തരണോ? നീ അത്ര വലിയ ത്യാഗമൊന്നും സഹിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. നീ ഇത്രയും പ്രസംഗിച്ച സ്ഥിതിക്ക് നിന്റെ കള്ളത്തരം കയ്യോടെ പിടിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ എനിക്ക് വിശ്വാസമുള്ള ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയി പ്രഗ്നൻസി ടെസ്റ്റ് നടത്താം. എന്തു പറയുന്നു? സമ്മതമല്ലെങ്കിൽ നീ കൊണ്ടുവന്ന ഈ റിപ്പോർട്ടിന് ഈ പേപ്പറിന്റെ വില പോലും ഞാൻ കൊടുക്കില്ല. ശരി, ഏത് ഹോസ്പിറ്റലാ നിനക്ക് വിശ്വാസം? തൽക്കാലം നീ അതറിയണ്ട. ഞാൻ വെല്ലുവിളിക്ക. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ നീ തയ്യാറാണോ? ഈ കോൾ ഞാൻ അറ്റൻഡ് ചെയ്യുന്ന സമയം മുഴുവൻ നിനക്ക് ആലോചിക്കാം, എന്നിട്ട് തീരുമാനിക്കാം നമുക്ക്. എന്താ ശ്രീ? നീ വീട്ടിലില്ലേ? ഇല്ല, ഒരു അത്യാവശ്യ കാര്യമായി ഞാൻ പുറത്താ. എന്താ കാര്യം? അച്ഛമ്മ വിളിച്ചിട്ട് ഞാൻ ഇവിടേക്ക് വന്നതാ കാവ്യ. അച്ഛമ്മ ശ്രീയെ വിളിച്ചെന്നോ? എന്തിന്? അതെനിക്കും അറിയില്ല, ഞാൻ വന്നതേ ഉള്ളൂ. ശ്രീകുട്ടിയെ മാത്രമേ കണ്ടുള്ളൂ. അവളാ പറഞ്ഞത് നീ പുറത്തേക്ക് പോകുന്ന കണ്ടു. അച്ഛമ്മ വിളിച്ചത് എന്തിനാണെന്ന് ഇവൾക്കും അറിയില്ല. നിനക്ക് വല്ല പിടിയുണ്ടോന്ന് അറിയാനാ ഞാൻ വിളിച്ചത്. പക്ഷെ നിന്നെ വിളിച്ചപ്പോഴാ ഞാൻ വരുന്ന കാര്യം പോലും നിനക്കറിയില്ല എന്ന് മനസ്സിലായത്. ഞാൻ ചിലപ്പോ വരാനിത്തിരി വൈകും. എന്തായാലും നീ വന്നിട്ട് ഞാൻ പോകും. ഞാൻ വെയിറ്റ് ചെയ്യാം. ശരി ശ്രീ, ഇപ്പൊ ഞാൻ ഇത്തിരി തിരക്കില്ല, ഫോൺ കട്ട് ചെയ്യാം. ശരി, നമുക്ക് അച്ഛമ്മയുടെ അടുത്തേക്ക് പോയേട്ട. എന്താ നിന്റെ തീരുമാനം? നീ ഈ പറയുന്ന ഹോസ്പിറ്റലിൽ നിനക്ക് വിശ്വാസമുള്ള ഡോക്ടറടുത്തേക്ക് വരാൻ എനിക്ക് സമ്മതമാണ്. ഉറപ്പാണോ? അതെ. നീ എന്നെ കൊണ്ടുവന്ന് കാണിച്ചതുപോലെ വെള്ള പേപ്പറിൽ അച്ചടിച്ച റിസൾട്ട് അല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഡീറ്റെയിൽ സ്കാനിങ് നടത്താനാ ഞാൻ ഉദ്ദേശിക്കുന്നത്. നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെങ്കിൽ അതിന്റെ ചിത്രം വരെ എനിക്ക് കാണണം. അതിന്റെ ഹൃദയത്തുടിപ്പുകൾ വരെ എനിക്കറിയണം. എന്നാ നമ്മൾ പുറപ്പെടുകല്ലേ? യെസ്. എങ്കി വാ. എന്നാലും എന്തിനാ അമ്മ ശ്രീജിത്തിനെ വിളിച്ചു വരുത്തിയത്? നിനക്ക് വല്ല ഊഹമുണ്ടോ മോളെ? ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവണമെന്ന് രാവിലെ തന്നെ
അച്ഛമ്മ പല പ്രാവശ്യം പറഞ്ഞിരുന്നു. ഈ വക്കീലിന്റെ വരവും നമ്മുടെ ഫാമിലി മീറ്റിംഗും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്നാ എന്റെ പേടി. ഏയ്, മീറ്റിംഗും ഇവന്റെ വരവും തമ്മിൽ ബന്ധമൊന്നും ഉണ്ടാവില്ല എന്നങ്ങ് തറപ്പിച്ചു പറയണ്ട. ഏട്ടനെയും അച്ഛമ്മ മുറിയിലേക്ക് വരുത്തിച്ചില്ലേ? നമ്മുടെ കുടുംബകാര്യത്തിൽ ഇടപെടാനല്ലെങ്കിൽ പിന്നെന്തിനാ ഏട്ടൻ വേണം തമ്മിൽ കാണുന്നത്? എന്തെങ്കിലും നിയമോപദേശത്തിനാണെങ്കിൽ പ്രിയപ്പെട്ട മരുമകളായ കാവ്യുണ്ടല്ലോ ഇവിടെ, അവളുമായി ആലോചിച്ച് തീരുമാനിച്ച പോരെ അച്ഛമ്മയ്ക്ക്. അവൾ ഈ വീട്ടിൽ ഇല്ലാത്ത സമയം നോക്കി തന്നെ മനഃപൂർവ്വം വിളിച്ചു വരുത്തിയതാവും ശ്രീകുട്ടിയുടെ ഏട്ടൻ. മിക്കവാറും നീതുവിനെതിരെ എന്തെങ്കിലും നിയമ നടപടി സ്വീകരിക്കാൻ. എന്ത് നിയമ നടപടി? ഒരു കള്ള കഥയും കുറെ ഫേക്ക് ഫോട്ടോസുമായി അവൾ ഈ കുടുംബത്തിൽ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കല്ലേ? എന്റെ കഷ്ടകാലത്തിന് ഞാനും അവളെ സപ്പോർട്ട് ചെയ്തു പോയി, പക്ഷെ തൊട്ടാൽ പൊട്ടുന്ന ഒരു നീർക്കുമിള മാത്രം ആ കള്ളക്കഥ. അതങ്ങനെ തൊട്ടാൽ പൊട്ടുന്ന നീർക്കുമിളയല്ല ശിവാനി. കാവ്യ ഈ സമയത്ത് എവിടെ പോയതാണെന്നാ നിന്റെ വിചാരം? അറിയില്ല. നീതു കാവ്യയെ വിളിച്ചു, അവള് നീതുവിനെ കാണാൻ പോയി. നീതു കൊറേ സത്യങ്ങള് അവളോട് പറയും, അല്ല പറഞ്ഞു കാണും. തെളിവടക്കം നീതു പ്രൂവ് ചെയ്ത് കഴിയുമ്പോ കാവ്യ തകർന്ന് തരിപ്പണാവും. പിന്നെ അവള് ഈ വീട്ടിലേക്ക് മടങ്ങി വരില്ല. പറയുന്നത് ഇന്ദിരാഭായ്, നീതുവിനെ പൂട്ടാനാണ് പാവ ശ്രീജിത്ത് വക്കീൽ വണ്ടിയെടുത്ത് വന്നതെങ്കിലേ വരവ് വേസ്റ്റാ. ഞാനും അവളും ചേർന്ന് നടപ്പാക്കാൻ പോകുന്ന പുതിയ പ്ലാൻ വർക്കൗട്ടായാൽ നിയമത്തിന് അവളെ ഒന്നും ചെയ്യാനാവില്ല. എന്താ പുതിയ പ്ലാൻ? അവളെ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. വെയിറ്റ്, കാത്തിരിക്കുക, വീണ്ടും കാത്തിരിക്കുക, വീണ്ടും വീണ്ടും കാത്തിരിക്കുക. എന്താ പുതിയ പ്ലാൻ? അവളെ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. വെയിറ്റ്, കാത്തിരിക്കുക, വീണ്ടും കാത്തിരിക്കുക, വീണ്ടും വീണ്ടും കാത്തിരിക്കുക. ഇതുവരെ വെറും കാഴ്ചക്കാരിയായി മാത്രം മാറുന്ന ഇന്ദിരാബായി ഇനി കളം പിടിക്കാൻ പോവുക. മാനസാന്തരം വന്ന അനിയത്തി ഇപ്പോ വീണ്ടും ഫുൾ ടൈം ഇളയമ്മയുടെ കൂടെ ആണല്ലേ. അത് പിന്നെ അമ്മയല്ലേ, ജന്മം തന്ന ഗർഭപാത്രത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കാൻ മനസ്സ് വരുമോ? അയ്യോ, ഉപേക്ഷിക്കരുത്, ഒരിക്കലും വിട്ടുകളയരുത്. അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാവണം. പെട്ടെന്നൊരു ഷോക്ക് വന്നാ വീഴാതെ പിടിക്കാൻ മോള് തന്നെ വേണമല്ലോ. പാവം ഇളയമ്മയ്ക്ക് എന്തൊക്കെയോ ഷോക്കുകൾ ഒരുക്കി വെച്ചിരിക്കുക. പക്ഷേ ഷോക്കടിച്ച് വീഴാൻ പോകുന്നത് അവന്, അതിനു മുമ്പ് അവന്റെ ഭാര്യ. അവൾ കാവ്യ, അവളെ ഇതിനകം നീതു വീഴ്ത്തി കാണും. പറഞ്ഞ ടെസ്റ്റുകളെല്ലാം നടത്തിയിട്ടുണ്ട്. സ്കാനിങ്ങിന് നിന്റെ വിശ്വസ്തയായ ഡോക്ടർ തന്നെ നേരിട്ട് വന്നു. ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടാൽ
അവരെ ഉപേക്ഷിക്കില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. വി ആർ ഫ്രണ്ട്സ്. ശ്രീകുട്ടിയെ ഞാൻ ആദ്യം മുതൽ കാണിക്കുന്നത് ഇവിടെ തന്നെയാ. ഡോക്ടർ എന്തുകൊണ്ടാ എനിക്ക് വിശ്വസ്തയായതെന്ന് കേട്ടപ്പോ നീ ഒന്ന് ഞെട്ടിയോ? ഞാനെന്തിനു ഞെട്ടണം? റിപ്പോർട്ട് വരുമ്പോ തകർന്ന് തരിപ്പണാവാൻ പോകുന്നത് നീയല്ലേ. ഒന്ന് പതറിയെങ്കിലും നീ പെട്ടെന്ന് തന്നെ കോൺഫിഡൻസിന്റെ മാസ്ക് മുഖത്തണിഞ്ഞു. ഈ പ്രകടനം നിന്റെ പ്രൊഫഷണൽ കാണിച്ചിരുന്നെങ്കിൽ നിന്റെ കരിയർ എവിടെയോ എത്തിയനെ. എന്റെ കരിയർ എങ്ങും എത്താതെ പോയെങ്കിൽ അതിന് കാരണം ജീവയാ. അയാളുടെ വാക്ക് കേട്ട് അവസരങ്ങൾ ഒന്നൊന്നായി വേണ്ടെന്ന് വെച്ചത് എന്നെങ്കിലും ഒരിക്കൽ അയാൾ സ്വന്തം ആവുമെന്നുള്ള വിശ്വാസം കൊണ്ടാ. ആൻഡ് ഇറ്റ്സ് ടൈം ഫോർ ദ ഫൈനൽ മൂവ്. നിർത്ത്. ഈ പറഞ്ഞതിനൊക്കെ മറുപടി ഞാൻ നിനക്ക് തരുന്നുണ്ട്. നിനക്കുള്ള അവസാന ആണിയും അടിച്ചു കഴിഞ്ഞു. എന്റെ റൂമിലിരിക്കാം. ശരി. ഞാൻ പറഞ്ഞ ആണിയാ ഡോക്ടർ രേണുകയുടെ കയ്യിലിരിക്കുന്ന ആ റിപ്പോർട്ട്. വാ. ഒരു രഹസ്യത്തിന്റെ ചുരുൾ ഇവിടെ അഴിയുകയാണ്. ഇനിയുള്ള ചോദ്യങ്ങൾക്ക് ഇവർ മറുപടി പറയണം. പരസ്പരം ഉത്തരം തേടുകയാണ് കാവ്യയും ജീവയും.